നല്ല ദൈവമേ, പൗലോസ് അപ്പോസ്തലൻ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം 5:5 അവർ ഞങ്ങളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, പ്രത്യാശ ഞങ്ങളെ നിരാശരാക്കുന്നില്ല എന്ന്. ഓ ദൈവമേ, ഈ പുതിയൊരു വർഷം ഞങ്ങൾക്ക് തന്നതിനെ ഓർത്ത് നന്ദി പറയുമ്പോൾ, ഈ പുതിയ വർഷം അനുഗ്രഹത്തിൻ്റെയും അഭിഷേകത്തിൻ്റെയും ഒരു വർഷമായി മാറാൻ വേണ്ടി ഞങ്ങളെ തന്നെ സമർപ്പിക്കുക. ഓരോ വ്യക്തിയുടെയും ജീവിതങ്ങൾ ഈ നിമിഷം ഈശോയ്ക്ക് സമർപ്പിക്കട്ടെ. തിരുവോസ്ഥിരുമായി ഈശോയ്ക്ക് വിട്ടുകൊടുക്കട്ടെ. നല്ലവനായ ദൈവം നൽകുന്ന പ്രത്യാശയും അഭിഷേകവും എല്ലാം ഓ ദൈവമേ, സ്വർഗം ഈ നിമിഷം എന്തുമാത്രം നന്മ എനിക്ക് തരാൻ വേണ്ടി ആഗ്രഹിക്കുന്നവ അത് മുഴുവനും ഈ സമയം എനിക്ക് തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. ഉള്ളിൻ്റെ ഉള്ളിൽ ശാന്തമായി പ്രാർത്ഥിക്കട്ടെ, യേശുവേ വരണമേ, യേശുവേ വരണമേ. ഓരോ വ്യക്തിയും ഉള്ളിൻ്റെ ഉള്ളിൽ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കട്ടെ, യേശുവേ വരണമേ. തിരുവസ്ഥിരുവനായ യേശുവിനെ നോക്കിക്കൊണ്ട് ഓരോ വ്യക്തിയും യേശുവിൻ്റെ നാമം ഒരുവിടുമ്പോൾ യേശുവിൻ്റെ വലിയ അഭിഷേകത്തിൻ്റെ സൗഖ്യത്തിൻ്റെ ശക്തി തമ്മിൽ വന്നറിയുക. രോഗങ്ങളെ കർത്താവ് സ്പർശിക്കുന്ന സമയമാണ്, വേദനകളെ കർത്താവ് സ്പർശിക്കുന്ന സമയമാണ്, ജീവിതത്തിലെ ദുഃഖങ്ങളെ കർത്താവ് സ്പർശിക്കുന്ന സമയമാണ്, നൊമ്പരങ്ങളെ കർത്താവ് തൊടുന്ന സമയമാണ്, വന്നുപോയ എല്ലാ തിന്മയുടെ ബന്ധനങ്ങളിൽ നമുക്ക് വിടുതൽ തരുന്ന സമയമാണ്. ഒരു നിമിഷം ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് നമുക്ക് ഉയർത്തിപ്പിടിക്കാം. ഒരു നിമിഷം ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് നമുക്ക് ഉയർത്തി നമുക്ക് പിടിക്കാം. ഉയർത്തിപ്പിടിച്ച കരങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തെ മുഴുവനായി തിരുവോസ്ഥിരുവനായി ഈശോയ്ക്ക് സമർപ്പിക്കട്ടെ. ഓ എൻ്റെ ദൈവമേ എന്ന് ഉള്ളിനുള്ളി വിളിക്കട്ടെ. ഓ എൻ്റെ യേശുവേ എന്ന് ഉള്ളിനുള്ളി വിളിക്കട്ടെ. ഓ ദൈവമേ, അനുഗ്രഹം പ്രാപിക്കുവാനും സൗഖ്യം പ്രാപിക്കുവാനും തടസ്സമായി നൽകുന്ന എല്ലാ അസ്വസ്ഥതകളും പാപം തിന്മയുടെ ബന്ധനങ്ങളും എന്നിന്ന് വിട്ടുപോകാൻ വേണ്ടി മാപ്പ് ചോദിച്ച് ഞാൻ പ്രാർത്ഥിക്കുക. കഴിഞ്ഞ വർഷം വന്നുപോയ എല്ലാ തിന്മകൾക്കും മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുക. ഓ ദൈവമേ, എന്നെ അവിടുന്ന് വീണ്ടെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. പുതിയൊരു വ്യക്തിയായി രൂപാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ കുറവുകൾ അവിടുന്ന് പരിഹരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ അസ്വസ്ഥതകൾ അവിടുന്ന് പരിഹരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുക.
ഇരു കാര്യങ്ങളും ഉയർത്തിക്കൊണ്ട് സ്വാതന്ത്ര്യത്തോടെ ശ്രദ്ധിക്കട്ടെ, സ്വാതന്ത്ര്യത്തോടെ ശ്രദ്ധിക്കട്ടെ, ദൈവത്തിന് ആത്മാവ് തരുന്ന പ്രേരണ അനുസരിച്ച് ശ്രദ്ധിക്കട്ടെ, ഇരുകാരം ഉയർത്തി ശ്രദ്ധിക്കട്ടെ, ശക്തിയോടുകൂടി ശ്രദ്ധിക്കട്ടെ, ജീവിതത്തെ ജീവിതത്തെ മുഴുവനായി സമർപ്പിച്ച് മുഴുവനായി സമർപ്പിച്ച് ഓരോ വ്യക്തിയും യേശുവേ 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 എന്ന് വിളിക്കട്ടെ, ശക്തിയോടുകൂടി വിളിക്കട്ടെ, ശക്തിയോടുകൂടി വിളിക്കട്ടെ, കരഞ്ഞ് വിളിക്കുന്ന സമയം, ദാഹിച്ച് വിളിക്കുന്ന സമയം, വിളിക്കുന്ന ഓരോ വ്യക്തിയും കഥ തൊടുന്ന സമയം, വലിയ സൗഖ്യത്തിന് വേണ്ടി ആഗ്രഹിക്കട്ടെ, വലിയ വിടുതലിന് വേണ്ടി ആഗ്രഹിക്കട്ടെ, ദൈവം നൽകുന്ന സൗഖ്യം അത് ഈ നിമിഷം ഓരോ വ്യക്തിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കട്ടെ. തിരുവോ തിരുവനായി യേശുവെ നോക്കിക്കൊണ്ട് നിലവിളിച്ച് വിളിക്കുക, നിലവിളിച്ച് വിളിക്കുക, കരഞ്ഞു വിളിക്കുക, യേശുവേ എന്ന് വിളിക്കുക. ഓ തിരുവോസേന ശക്തി ശക്തി ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കേ. എല്ലാ മാറാ വ്യാധികളും അസ്വസ്ഥകളും അതിന് വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കേ. ഓ ദൈവമേ, ഓ കർത്താവേ, ഓ പരിശുദ്ധാത്മാവേ, ഓ നല്ല ദൈവമേ, സ്വർഗീയ അപ്പച്ച, വരണമേ എന്ന് പ്രാർത്ഥിക്കേ, വരണമേ എന്ന് പ്രാർത്ഥിക്കേ, വരണമേ എന്ന് പ്രാർത്ഥിക്കേ. ഇരു കാര്യങ്ങളും ഹൃദയത്തോട് ചേർത്ത് നമുക്ക് പിടിക്കാം, ഇരു കാര്യങ്ങളും ഹൃദയത്തോട് ചേർത്ത് നമ്മൾ പിടിക്കുക, നമ്മുടെ ജീവിതത്തിന് യേശുവിനെ സമർപ്പിക്കുക, വിട്ടുകൊടുക്കുക. ദൈവമേ, പൂർണ്ണമായും ഈ പുതുവർഷത്തിൽ എന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുവാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ തിന്മയും എല്ലാ ഭാവ ബന്ധനവും എടുത്തു മാറ്റണമേ, കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുക. യേശുവിനെ നോക്കിക്കൊണ്ട് തിരുവസരുവനായി യേശുവിനെ നോക്കിക്കൊണ്ട് ഉള്ളുരുകി പാടി പ്രാർത്ഥിക്കട്ടെ. ദൈവമേ, കരുണ തോന്നണമേ, അലിവ് തോന്നണേ, ദൈവമേ ഞാൻ പാപിയാ, കഴിഞ്ഞ വർഷം വന്നുപോയ ഓരോ പാപത്തെ ഓർത്ത് മാപ്പ് ചോദിച്ചുകൊണ്ട് ഈശോയെ നോക്കി, ഈശോയെ നോക്കി പ്രാർത്ഥിക്കുക. സ്നേഹിക്കുവാൻ വേണ്ടി, ദൈവത്തോട് അടുത്തിരിക്കുവാൻ വേണ്ടി സാധിക്കുമായിരുന്ന ഏതോ നിമിഷങ്ങൾ, എത്രയോ നിമിഷങ്ങൾ ഓ ദൈവമേ ഞാൻ നഷ്ടപ്പെടുത്തി. പല പ്രാവശ്യം ദൈവത്തിൻ്റെതായിട്ട് പ്രവർത്തിട്ടുണ്ടാകാം, ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കാതെ വന്നപ്പോൾ, ചോദിച്ച് ദാഹിച്ച് പ്രാർത്ഥിച്ച കാര്യം ലഭിക്കാതെ വന്നപ്പോൾ, ഒരുപക്ഷെ ദൈവത്തിൻ്റെതായി പ്രവർത്തിട്ടുണ്ടാകാം, അവിശ്വസിച്ചിട്ടുണ്ടാകാം. ഓ ദൈവമേ, ആ മേഖല ഓർത്ത് മാപ്പ് ചോദിക്കുകയാണ്, ആ മേഖല ഓർത്ത് മാപ്പ് ചോദിക്കുകയാണ്. ഓ ദൈവമേ, അങ്ങേക്കെതിരായി ചിന്ത വഴി സംസാരം വഴി വന്നുപോയ എല്ലാ പാപത്തെയും ഓർത്ത് മാപ്പ് ചോദിക്കുകയാണ്, കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇരു കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ലോകത്തോടെ ഓ ദൈവമേ, ഭാവിയാ
പറഞ്ഞ് സഹോദരൻ ജീവിത പങ്കാളി മക്കൾ കൂടെ ഇവർക്കെതിരായി പ്രവർത്തിച്ചു പോയ ഓരോ പാപത്തെ ഓർത്ത് ദൈവമേ മാപ്പ് ചോദിക്കുക. ഈ പുതുവർഷം ഒരു കൂട്ടായ്മയായി മാറാൻ വേണ്ടി, ഒരുമയായി മാറാൻ വേണ്ടി, തടസ്സമായി നിൽക്കുന്ന എല്ലാ പാപ ബന്ധനങ്ങൾ വിട്ടുപോകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ മാതാപിതാക്കൾക്കെതിരായി, ജീവിത പങ്കാളിക്കെതിരായി, സഹോദരങ്ങൾക്കെതിരായി, മക്കൾക്കെതിരായി, ഓ ദൈവമേ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങളെ ഓർത്ത്, തെറ്റുകളെ ഓർത്ത് മാപ്പ് ചോദിച്ച് അങ്ങയുടെ വലിയ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയെന്ന്, പക്ഷെ ദൈവമേ സൗഖ്യം തരണമേ എന്ന് പ്രാർത്ഥിക്കുക. ഇരുകാരം ഉയർത്തിക്കൊണ്ട് കരുണ തോന്നണ കർത്താവേ, ദൈവമേ വിശ്വസിക്കാനും പ്രത്യാശിക്കാനും ഇതുമാത്രം അവസരം ദൈവം ഒരുക്കി തന്നു. എന്നിട്ടും കഴിഞ്ഞ വർഷം മുഴുവനും അവിശ്വാസത്തിൻ്റെയും സംശയത്തിൻ്റെയും ഒരു വർഷമായിരുന്നല്ലോ. ദൈവമേ അങ്ങയെ കൂടുതലായിട്ട് വിശ്വസിക്കാൻ, അങ്ങയിൽ പ്രത്യാശ വയ്ക്കുവാൻ സാധിക്കുമായിരുന്ന എത്രയോ നിമിഷങ്ങൾ ഞാൻ നഷ്ടപ്പെടുത്തി കളഞ്ഞു. ജീവിതം വെറുതെ ഞാൻ നഷ്ടപ്പെടുത്തുകയായിരുന്നു. ഓരോരോ പ്രശ്നങ്ങളിലേക്ക് നോക്കി നോക്കി ജീവിതം കടന്നുപോയത് ദൈവമേ അറിഞ്ഞില്ല. നഷ്ടപ്പെട്ടു പോയ കാലഘട്ടങ്ങളെ ഓർത്ത് മാപ്പ് ചോദിക്കുക. ജീവിത പ്രശ്നങ്ങളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കാതെ അങ്ങയിലേക്ക് നോക്കുവാൻ, ഈശോയെ തിരുമുസ്തിയിലേക്ക് നോക്കുവാൻ, പിതാവെ അങ്ങയിലേക്ക് നോക്കുവാൻ ഒരു പുതിയ അഭിഷേകം തരണമേ എന്ന് പ്രാർത്ഥിക്കുക. ആ മേഖല ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച് പാടി പ്രാർത്ഥിക്കുക. ഇരു കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ദൈവമേ ഭാവിയ നോക്കിക്കൊണ്ട് സ്വരമുയർത്തി വിളിക്കട്ടെ, യേശുവേ എന്ന് വിളിക്കട്ടെ. വലിയ അഭിഷേകം വലിയ സൗഖ്യം വെളിപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കേ.
പുതുവർഷത്തിൽ പുതിയ പുതിയ ആത്മീയ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി നമുക്ക് ദാഹിക്കാം. ചോദിക്കാനും ദൈവം പറയുക, വീണ്ടും വീണ്ടും ചോദിക്കാനും പറയുക. ദൈവം നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ്. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഫലങ്ങളും ദാനങ്ങളും വരങ്ങളും ഈ പുതുവർഷത്തിൽ പുതുമയോടുകൂടി നമ്മുടെ ജീവിതത്തിൽ വന്നറിയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ള തിരുവസ്തുവിനായി യേശുവിനെ നോക്കിക്കൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ പുതിയ പുതിയ അഭിഷേകം, പുതിയ പുതിയ ആത്മീയ വളർച്ച നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാൻ വേണ്ടി ഓ ദൈവത്തിൻ്റെ ആത്മാവെ വന്നറിയണമേ എന്ന് പ്രാർത്ഥിക്കുക. ചൊല്ലിത്തരുന്ന പ്രാർത്ഥനകൾ കരങ്ങൾ കൂപ്പിയോ കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് വലിയ വിശ്വാസത്തോടും ഭക്തിയോടുകൂടി വലിയ ദാഹത്തോടുകൂടി നമുക്ക് ചേർത്ത് പ്രാർത്ഥിക്കാം. ഏതൊക്കെ മേഖല അനുഗ്രഹമായി മാറാൻ ആഗ്രഹിക്കുന്നുവോ ആ മേഖലകൾ സമർപ്പിക്കാം. പ്രാർത്ഥിക്കുന്ന ഈ സമയം നമ്മുടെ കുടുംബത്തെ സമർപ്പിക്കാം, കുടുംബാംഗങ്ങളെ സമർപ്പിക്കാം, പ്രിയപ്പെട്ടവരെ സമർപ്പിക്കാം, ജീവിത പങ്കാളി, സഹോദരൻ, മക്കൾ, സഹപ്രവർത്തന അധികാരികൾ, പ്രാർത്ഥന ചോദിച്ചവർ, അയൽപ്പക്ക ബന്ധങ്ങൾ, ഇവരെല്ലാം നമുക്ക് സമർപ്പിക്കാം. ഏത് വ്യക്തിയെ സമർപ്പിച്ച് ആ വ്യക്തിയിലേക്കും ആ കുടുംബത്തിലേക്കും ആ സമൂഹത്തിലേക്കും പരിശുദ്ധാത്മാവ് എന്നറിയാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകം ആ വ്യക്തിയെയും ആ കുടുംബത്തെയും ആ സമൂഹത്തെയും സ്പർശിക്കുന്ന സമയമാണ്. അനവധി പുതു അഭിഷേകം ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്ന സമയമാണ്. ഓ പരിശുദ്ധാത്മാവെ വന്ന് നിറയണമേ എന്ന് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അധികാരികളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അയൽപ്പക്ക ബന്ധങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഓ ദൈവാത്മാവേ വന്ന് നിറയണമേ എന്ന് പ്രാർത്ഥിക്കുക. വന്ന് നിറയണമേ എന്ന് പ്രാർത്ഥിക്കുക. ചൊല്ലി തരുന്ന പ്രാർത്ഥന സ്വരമുയർത്തി നമുക്ക് ഏറ്റു പ്രാർത്ഥിക്കാം. കർത്താവേശുവേ അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ ഈ നിമിഷം ഈ സമൂഹത്തിലേക്ക്, എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ മാതാപിതാക്കളിലേക്ക്, ജീവിത പങ്കാളിയിലേക്ക്, സഹോദരങ്ങളിലേക്ക്, മക്കളിലേക്ക്, അയൽപ്പക്ക ബന്ധങ്ങളിലേക്ക് വർഷിക്കണമേ, വർഷിക്കണമേ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പരിശുദ്ധാത്മാവേ പുതുവർഷം മുഴുവന് അനുഗ്രഹത്തിൻ്റെ, അഭിഷേകത്തിൻ്റെ ദിവസങ്ങളായി എനിക്ക് അനുഭവപ്പെടുവാൻ വേണ്ടി ഓ ആത്മാവേ, ഓ പരിശുദ്ധാത്മാവേ എന്നിൽ വന്ന് നിറയണമേ, അഭിഷേകമായി നിറയണമേ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പരിശുദ്ധാത്മാവേ ആത്മാവിൻ്റെ ഫലങ്ങളായ സ്നേഹം, സമാധാനം, ക്ഷമ, നന്മ, ദയ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം എന്നിലേക്ക് ഈ നിമിഷം വർഷിക്കണമേ, വർഷിക്കണമേ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പരിശുദ്ധാത്മാവേ ആത്മാവിൻ്റെ ഏഴ് ദാനങ്ങൾ ഈ നിമിഷം എന്നിലേക്ക് ഭക്ഷിക്കണമേ. ജ്ഞാനത്തിൻ്റെ, അറിവിൻ്റെ, ആലോചനയുടെ, ബുദ്ധിയുടെ, ദൈവഭയത്തിൻ്റെ, ആത്മശക്തിയുടെ, ആത്മാവിൻ്റെ ദാനങ്ങൾ നൽകി എന്നെ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പരിശുദ്ധാത്മാവേ ആത്മാവിൻ്റെ വരങ്ങൾ കൊണ്ട് ഈ നിമിഷം എന്നെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. വിശ്വാസത്തിൻ്റെ വരം നൽകണമേ, പ്രാർത്ഥനയുടെ വരം നൽകണമേ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഒരു നിമിഷം കാര്യങ്ങൾ കോപ്പി പിടിക്കുക. ആത്മീയമായ മേഖല വീണ്ടും വീണ്ടും യേശുവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു നിമിഷം അവനുമായി
ആത്മീയമായ മേഖലയിൽ പരിധിയില്ലാത്തൊരു അഭിഷേകം. ഓ പരിശുദ്ധാത്മാവേ, ഈ സമയം എൻ്റെ ജീവിതത്തിൽ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുക. ഓരോ വ്യക്തിയും ആഗ്രഹിക്കട്ടെ ആ വ്യക്തിയുടെ ഏതൊക്കെ മേഖല ആത്മീയമായ മേഖല അഭിഷേകമായി മാത്രം ആ മേഖല ചോദിക്കാനാ ദൈവം പറയുക. ഭാഗത്തോട് ചോദിക്കുന്ന ഒരു വ്യക്തിക്കും പരിശുദ്ധാത്മാവ് പുതിയ പുതിയ ആത്മീയ അഭിഷേകം നൽകുകയാണ്. ജീവിതത്തിന് എല്ലാ മേഖലയും സമർപ്പിക്കട്ടെ. തൊഴിൽ മേഖല, പഠന മേഖല സമർപ്പിക്കട്ടെ. കുടുംബജീവിതത്തെ സമർപ്പിക്കട്ടെ. വസ്തുവകങ്ങളെ സമർപ്പിക്കട്ടെ. ബിസിനസ്സിൻ്റെ മേഖലയെ സമർപ്പിക്കട്ടെ. ഈ പുതുവർഷത്തിലെ ഓരോ മേഖലയും അഭിഷേകമായി മാറാൻ വേണ്ടി ഓ പരിശുദ്ധാത്മാവേ വന്നു നിറയണമേ. വലിയ ദാഹത്തോടുകൂടി കരങ്ങൾ അടിച്ചുകൊണ്ട് ചേർന്ന് പാടി ആത്മാവിൻ്റെ പുതിയ പുതിയ അഭിഷേകം വരദാനങ്ങൾക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. സമൂഹത്തിലേക്ക് ദൈവം അക്ഷിക്കുന്ന സമയമാണ്. വിശ്വസിച്ച് ഇരുകാലം ഞാൻ തിരിച്ചു വന്നു കത്തിജ്വലിച്ചൊരു പരിശുദ്ധാത്മാവേ. വർഷത്തിന് ജീവിതത്തെ മാറ്റിമറിക്കണം. ഈ പുതു വർഷത്തിന് ജീവിതത്തെ മാറ്റിമറിക്കണം. പുതിയ പുതിയ അഭിഷേകം തരണമെന്ന് പ്രാർത്ഥിക്കുക. കുടുംബം അനുഗ്രഹമായി മാറാൻ വേണ്ടി, മക്കൾ അനുഗ്രഹമായി മാറാൻ വേണ്ടി, വസ്തുവകൾ അനുഗ്രഹമായി മാറാൻ വേണ്ടി, ഓരോ ചുവടുവെപ്പും ഒരു അനുഗ്രഹം അഭിഷേകമായി മാറാൻ വേണ്ടി. കാരണം താഴ്ത്തി അടിച്ച് പൗലോസാക്കിയ പരിശുദ്ധാത്മാവേ
നമ്മുടെ ജീവിതത്തിലേക്ക് കൂടുതലായിട്ട് നമ്മൾ സ്നേഹിച്ച് ക്ഷണിച്ച് വരുത്തട്ടെ. ഓ നല്ല ദൈവമേ, പരിശുദ്ധാത്മാവിൻ്റെ പുതിയ പുതിയ അഭിഷേകം തന്ന ഈ പുതുവർഷം അനുഗ്രഹത്തിൻ്റെയും അഭിഷേകത്തിൻ്റെയും ഒരു വർഷമായി മാറ്റുന്നതിനെ ഓർത്ത് നന്ദി പറയുക. തിരുവസ്ഥിരുവനായ ഈശോയെ ഒരു വ്യക്തി പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിച്ച് നോക്കുമ്പോൾ ആ വ്യക്തി തിരിച്ചറിയുക തനിൽ വസിക്കുന്ന ദൈവത്തെ. ഓ ദൈവമേ, ഈ വർഷം മുഴുവനും അങ്ങയെ തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങൻ്റെ കൂടെയുണ്ട് എന്ന വലിയ ബോധ്യത്തോട് ജീവിക്കേണ്ട അഭിഷേകം ഈ നിമിഷങ്ങളിൽ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ഓരോ വ്യക്തിയും ഉള്ളിനുള്ളിൽ ശാന്തമായി ഈ നിമിഷം പ്രാർത്ഥിക്കട്ടെ. ആരാധന നിമിഷങ്ങളിൽ പുതിയ പുതിയ അനുഗ്രഹം ദൈവം നമുക്ക് തരുന്ന സമയം മാറിയുള്ളവരെ, ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലേക്ക് ദൈവം കടന്നു വരുന്ന സമയം. ഓ കർത്താവേ, ഓ പരിശുദ്ധാത്മാവേ, ഓ സ്വർഗീയ അപേക്ഷ ഞങ്ങൾ ആഗ്രഹിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും തരണമേ എന്ന് പ്രാർത്ഥിക്കുക. വളരെ പ്രത്യേകമായി അവിടുന്ന് ഞങ്ങളുടെ കൂടെയുണ്ട്. ഈ വലിയൊരു അഭിഷേകം, ഈ വലിയൊരു ചിന്ത, ഈ സമയം അങ്ങേ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മകനും മകൾക്കും ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഈ ചിന്ത കൊണ്ട് നമ്മൾ അറിയപ്പെടട്ടെ, ഈ അഭിഷേകം കൊണ്ട് നമ്മൾ അറിയപ്പെടട്ടെ, ദൈവശക്തി കൊണ്ട് നമ്മൾ അറിയപ്പെടട്ടെ. ഓ ദൈവമേ, ഓ കർത്താവേ, ഓ പരിശുദ്ധാത്മാവേ, ശാരീരികമായ രോഗങ്ങളെ നമ്മൾ സമർപ്പിക്കുന്നു. ഏതൊക്കെ രോഗങ്ങൾ വിട്ടുമാറാൻ വേണ്ടി ഈ സമയം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവോ ആ രോഗങ്ങളെല്ലാം നമ്മൾ സമർപ്പിക്കുക. കർത്താവ് നമ്മെ തൊടുന്ന സമയമാണ്, ദൈവം സുഖപ്പെടുത്തുന്ന സമയമാണ്. അനവധി വ്യക്തികളെ കർത്താവ് ഈ സമയം തൊട്ട് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയം വിശ്വസിക്കുക. തിരുവസ്ഥയുന്ന സൗഖ്യത്തിൻ്റെ ശക്തി നമ്മിലേക്ക് ഒഴുകുന്ന സമയമാണ്. ഓ ദൈവമേ, തിരുവസ്ഥ രൂപ എൻ്റെ ശരീരത്തിൻ്റെ രോഗങ്ങളെയും വേദനകളെയെല്ലാം ഞാൻ സമർപ്പിക്കുക. വളരെ വിദൂരങ്ങളിരുന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഓരോ വ്യക്തിയും കാലങ്ങളും വർഷങ്ങളും വഴക്കമുള്ള വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ച രോഗങ്ങളെ പോലും ഈശോയ്ക്ക് സമർപ്പിക്കട്ടെ. ദൈവം തൊടുന്ന സമയമാണ്. നാഥ വരണമേ, സൗഖ്യം തരണമേ. ദൈവത്തിൻ്റെ വലിയ സൗഖ്യം ഈ നിമിഷം ഈ സമൂഹത്തിലെ ഓരോ മകൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി, ശരീരത്തെ സ്പർശിക്കാൻ വേണ്ടി, രോഗങ്ങൾ വിട്ടുപോകാൻ വേണ്ടി ആഗ്രഹിച്ച് വിശ്വസിച്ച് പ്രിയമുള്ളവരെ
ഇരുകരങ്ങൾ അല്പം യാതന രൂപത്തിൽ ഈശോയുടെ നേരെ നീട്ടിപ്പിടിച്ചുകൊണ്ട് പിരിച്ചു പിടിച്ചുകൊണ്ട് നാഥാ സൗഖ്യമായി വരണമേ എന്ന് പ്രാർത്ഥിക്കുക, സൗഖ്യമായി വരണമേ എന്ന് പ്രാർത്ഥിക്കുക, എന്നെ തൊടണമേ എന്ന് പ്രാർത്ഥിക്കുക, രോഗങ്ങൾ എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുക, സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുക. സമർപ്പിക്കട്ടെ അതാ സൗഖ്യം വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന സമയം, ദൈവം തൊടുന്ന സമയം, സുഖപ്പെടുത്തുന്ന സമയം നാഥാ സൗഖ്യം. സ്ഥിരസംബന്ധമായി ഏതെങ്കിലും രോഗപേടിയുള്ള വ്യക്തികൾ ആ മേഖല സമർപ്പിക്കട്ടെ. ഇരു കരങ്ങളും നമുക്ക് സ്ഥിരസ് വയ്ക്കാം. വീട്ടുമാറാ തലവേദന, ഏറ്റവും രോഗമോ ചെവിയുടെ വേദനയോ, ചെവി വഴുപ്പോ, ചെവിയുടെ കേൾവിക്കുറവയോ, കണ്ണിൻ്റെ കാഴ്ചക്കുറവോ, കണ്ണിൻ്റെ അലർജി രോഗമോ, മറ്റേതെങ്കിലും ആ മേഖല രോഗപേട നമ്മെ അലട്ടിത് വയ്ക്കല. കാലങ്ങളും വർഷങ്ങളുമായി ദൈവമേ ചികിത്സിച്ച് ചികിത്സിച്ച് മടുത്തു. ദൈവം ആ മേഖല തൊടുത്ത സമയമാണ്, രോഗങ്ങളെ കർത്താവ് ശാസിക്കുന്ന സമയമാണ്, ആ മേലെ രോഗങ്ങൾ അപ്രത്യക്ഷം പോകുന്ന സമയമാണ്. നാഥാ സൗഖ്യമായി വരണമേ, ദാഹിച്ച് ദാഹിച്ച് പാടി പ്രാർത്ഥിക്കുക. നാഥാ സൗഖ്യ ഉയർത്തിക്കൊണ്ട് ഈശോയെ നോക്കിക്കൊണ്ട് വിളിക്കട്ടെ, ഈശോയെ നോക്കിക്കൊണ്ട് വിളിക്കട്ടെ. ഇരു കരങ്ങളും വീണ്ടും നമുക്ക് സ്ഥിരസ് നമുക്ക് വയ്ക്കാം. വീണ്ടും ഇരു കരങ്ങൾ നമുക്ക് സ്ഥിരസ് നമുക്ക് വയ്ക്കാം. ദൈവം തൊടുന്ന സമയമാണ്, സ്പർശിക്കുന്ന സമയമാണ്, സുഖപ്പെടുത്തുന്ന സമയമാണ്. പുതുവർഷത്തിന് ഏതൊക്കെ മേഖല രോഗസൗഖ്യം ആഗ്രഹിക്കുന്നു ആ മേഖല എല്ലാം ഈശോയ്ക്ക് സമർപ്പിക്കട്ടെ. ക്യാൻസർ രോഗം സമർപ്പിക്കട്ടെ, ഹാർട്ട് സംബന്ധമായ രോഗം സമർപ്പിക്കട്ടെ, ലിവർ സംബന്ധമായ രോഗം സമർപ്പിക്കട്ടെ, ഉദരസംബന്ധമായ രോഗം സമർപ്പിക്കട്ടെ, ഗർഭാശയ രോഗങ്ങളെ സമർപ്പിക്കട്ടെ, നാട്ടിലെ സംബന്ധമായ രോഗങ്ങളെ സമർപ്പിക്കട്ടെ. ദൈവം തൊടുന്ന സമയമാണ്, ഓ കർത്താവേ, ഉള്ളൊരുങ്ങി പ്രാർത്ഥിക്കുന്ന സമയം, സൗഖ്യം തരണമേ എന്ന് പ്രാർത്ഥിക്കുക, വിടുന്നു തരണമേ എന്ന് പ്രാർത്ഥിക്കുക, സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുക. നാഥാ സൗഖ്യം സൗഖ്യം ചേർത്ത് പാടി പ്രാർത്ഥിക്കും. ഇനി കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് നാഥാശയെ നോക്കി, ഈശോയെ നോക്കി, ഈശോയെ നോക്കി വിളിക്കട്ടെ, ഈശോയെ നോക്കി വിളിക്കട്ടെ. ഇരു കാര്യങ്ങളും വീണ്ടും നമുക്ക് സ്ഥിരസ് വയ്ക്കാം. കാലുമുട്ടിന്റെ വേദനയോ കാൽപാദത്തിന്റെ വേദനയോ, നടക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്, കാലിൻ്റെ വിലക്കുറവാണ്, തണുന്നെടുക്കുന്ന അവസ്ഥയാണ്, കിഡ്നി സംബന്ധമായ രോഗമാണ്, വാദസംബന്ധമായ രോഗമാണ്, കാര്യപര്യമായി കിട്ടിയ രോഗപേടിയാണ്, ആസ്മ രോഗമാണ്, തുടതുടെ ഉണ്ടാകുന്ന അലർജി രോഗമാണ്, ഏത് രോഗമാകട്ടെ, സുഖപ്പെടാൻ ആഗ്രഹിക്കുന്ന ഓരോ രോഗവും ആ മേഖലയെ സമർപ്പിക്കുകയാണ്. തിരുവോസ്തയും ദൈവത്തിൻ്റെ സൗഖ്യശക്തി ഓരോ വ്യക്തിയും തൊടുന്ന സമയമാണ്. ഓ ദൈവമേ, സൗഖ്യം തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്, സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നാഥാ സൗഖ്യം
വാഴ്ത്തി പ്രാർത്ഥിക്കുന്നു. ഇരുകരം ഉയർത്തിക്കൊണ്ട് നാഥാ, ഇരു കാര്യങ്ങളും വീണ്ടും നമുക്ക് സ്തുതിച്ചു വെക്കാം. നമ്മുടെ കുടുംബങ്ങളിലുള്ള രോഗികളെ നമുക്ക് സമർപ്പിക്കാം, വിദൂരങ്ങളിലുള്ള രോഗികളെ സമർപ്പിക്കാം. ഒരുപക്ഷെ മാതാപിതാക്കളോ ജീവിത പങ്കാളിയോ സഹോദരങ്ങളോ മക്കളോ ആരുമാകട്ടെ, രോഗിയായി കഴിയുന്ന അവരെ ആ പ്രിയപ്പെട്ടവരെ സമർപ്പിക്കട്ടെ. രോഗമൂലം വേദനിക്കുന്ന ഓരോ മകനും മകളെയും സമർപ്പിക്കട്ടെ. ഓ ദൈവമേ, ദൈവത്തിൻ്റെ സൗഖ്യശക്തി ഈ സമയം ആ മക്കളെ സ്പർശിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അവരിലേക്ക് രോഗസൗഖ്യശക്തി കടന്നു വരാൻ വേണ്ടി ആഗ്രഹിച്ച് ഓ ദൈവമേ നാഥാ വരണമേ എന്ന് പ്രാർത്ഥിക്കുക. അവരെ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുക നാഥാ. അറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു അതാ ഇരുകാരം ഉയർത്തിക്കൊണ്ട് നാഥാ, ഇരുകരം ഉയർത്തിക്കൊണ്ട് ഒരു കൂടി വിളിക്കുക നാഥാരങ്ങൾ ഈശോയുടെ മുമ്പിൽ നമുക്ക് ഉയർത്തിപ്പിടിക്കാം. ദൈവസ്ഥിരുവിന് മുമ്പിൽ ഇരുകരം ഉയർത്തി നമുക്ക് പിടിക്കും. ഒരു ഇരുകരം ഉയർത്തിപ്പിടിക്കുക, ഇരുകരങ്ങൾ ഉയർത്തിപ്പിടിക്കട്ടെ. കണ്ണുകൾ തുറന്ന് ദൈവസ്ഥിരുവിനെ ഈശോയെ നോക്കുന്ന സമയം, ദൈവം നമ്മെ നോക്കുന്ന സമയമാണ്, സുഖപ്പെടുന്ന സമയമാണ്, സ്വരമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്, ദൈവത്തിൻ്റെ സൗഖ്യം നമ്മിൽ വെളിപ്പെടുന്ന സമയമാണ്. ഓരോ വ്യക്തിയെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. സ്വരമുയർത്തി സ്തുതിക്കട്ടെ. ബല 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 സ്വാതന്ത്ര്യത്തോടെ സ്വാതന്ത്ര്യത്തോടെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. സ്വാതന്ത്ര്യത്തോടെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. മാറാ രോഗപീഠികൾ വിട്ടുപോകെ, മാറാ വ്യാധികൾ വിട്ടുപോകെ, എല്ലാ രോഗങ്ങളും സുഖപ്പെടാം, എല്ലാ വ്യാധികളും വിട്ടുപോകെ. ദൈവത്തിൻ്റെ സൗഖ്യം ശരീരത്തിൽ വ്യാപിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഓ ദൈവമേ, രോഗികളെ സ്നേഹിക്കുന്ന ദൈവമേ, രോഗങ്ങളെ സുഖപ്പെടുത്തുന്ന ദൈവമേ, സൗഖ്യം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. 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 ഓ ദൈവമേ, ഓ ദൈവമേ, ഓ ദൈവമേ, ഇരു കരങ്ങളും കൊണ്ട് ഇതോട് ചേർത്ത് പിടിച്ച് തൊട്ട് സുഖപ്പെടുത്തി ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. നമ്മെ തൊട്ട് സുഖപ്പെടുത്തി ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ശാന്തമായി നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. വലിയ സന്തോഷത്തോടുകൂടി നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. പുതിയ വർഷം, പുതിയ അഭിഷേകം കർത്താവ് തന്നിരിക്കുക, സൗഖ്യം കർത്താവ് തന്നിരിക്കുക. ഓ ദൈവമേ, ആരാധിക്കാൻ ഞാൻ കാരണമുണ്ട്. കാരണം യേശു ജീവിക്കുന്നു, ജീവിക്കുന്ന ദൈവത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ പുതുവർഷം മുഴുവനും, ഇനിയുള്ള ജീവിതം മുഴുവനും, ഓ ദൈവമേ, ഇത് ആരാധനയുടെ ജീവിതമാണ്. യേശുവിനെ ജീവിക്കുന്ന ബോധ്യത്തോടെ ജീവിക്കുന്ന ഒരു വർഷമാണ്. അനുഗ്രഹിക്കുന്ന ദൈവമേ ആരാധിക്കുക, യേശുവെ ആരാധിക്കാം. കൈയടിച്ച് ചേർന്ന് പാടി സന്തോഷത്തോടു കൂടി കൂടെ വസിക്കുന്ന ദൈവത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനിയുള്ള ഓരോ ദിവസവും, ഓരോ നിമിഷവും, ഓരോ മാസവും അനുഗ്രഹമായി മാറുന്നതിനെ ഓർത്ത് കരമടിച്ച് ചേർന്ന് പാടുന്നു. ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ഹല്ലേലൂയാ. Hallelujah.
Hallelujah.
ആശീർവാദം സ്വീകരിക്കുന്നു. സ്വർഗത്തിൽ ജീവൻ നൽകുമോരപ്പം നീ മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ നിത്യമഹോന്നതമപ്പം പരമ ദൈവകാരുണ്യത്തിന് എന്നേക്കും ആരാധനയും സ്തുതിയും പ്രവേശിക്കട്ടെ.